ഹലോ നമസ്കാരം. ഇന്ന വർഷ അക്കൗണ്ടൻസിയുടെ ഇമ്പ്രൂവ്മെൻറ്റ് ക്ലാസ്സിലേക്ക് എല്ലാ പ്രിയ കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുകയാണ്. നമ്മൾ കുറേ ക്ലാസ്സുകളിലായിട്ട് ഇമ്പ്രൂവ്മെൻറ്റുമായി ബന്ധപ്പെട്ട വീഡിയോകളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം നമ്മുടെ സിലബസിൻ്റെ ഏറ്റവും അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ അടുക്കുകയാണ്. ഏതാനും ചില പിന്നെ ക്വസ്റ്റ്യനുകൾ മാത്രമാണ് ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. ഏറെക്കുറെ ഭാഗങ്ങളെല്ലാം പ്രധാനപ്പെട്ടത് നമ്മൾ കവർ ചെയ്ത് പോയിട്ടുണ്ട്. അപ്പോൾ സാധാരണഗതിയിൽ പരീക്ഷയ്ക്ക് 3 മാർക്കിനോ 2 മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചില കാൽക്കുലേഷനുകൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് ഈ വീഡിയോ തയ്യാറാക്കിയിട്ടുള്ളത്. വീഡിയോ പൂർണ്ണമായിട്ട് കാണുകയും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും തുടർന്നുള്ള വീഡിയോകൾ ലഭിക്കുന്നതിന് സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ പ്രത്യേകം മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 3 ചെറിയ കാൽക്കുലേഷനുകളാണ് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാൻ പറ്റും. ഒന്നാമതായിട്ട് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡിൻ്റെ കാൽക്കുലേഷൻ എങ്ങനെയാണ്? കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് അല്ലെങ്കിൽ നമ്മൾ CGS എന്ന് പറയും. CGS. 2, എങ്ങനെയാണ് ഗ്രോസ് പ്രോഫിറ്റ് അല്ലെങ്കിൽ GP കാൽക്കുലേറ്റ് ചെയ്യുക? 3, എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക? ഇങ്ങനെ ഈ 3 കാൽക്കുലേഷനുകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തേതാണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് അല്ലെങ്കിൽ CGS എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുമെന്നുള്ളത്. കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ, എന്താണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്? നമ്മൾ വിറ്റ സാധനം, സോൾഡ് അല്ലെങ്കിൽ സെയിൽ എന്ന് പറയാൻ വിൽക്കുക അല്ലെ, വിറ്റ സാധനം നിർമ്മിക്കാൻ വന്ന ചെലവിന്, കോസ്റ്റിനെയാണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് എന്ന് പറയുന്നത്. പേരിൽ തന്നെ ഉണ്ടല്ലോ, കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ചെലവ്, ഗുഡ്സ് സാധനങ്ങൾ, സോൾഡ് വിറ്റ സാധനങ്ങൾ നിർമ്മിക്കാൻ വന്ന ചെലവിനെ വിളിക്കുന്ന പേരാണ് കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്, കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ്. അപ്പോൾ കോസ്റ്റ് ഓഫ് ഗുഡ്സ് സോൾഡ് കാണാനുള്ള ഇക്വേഷൻ നമ്മൾ മുന്നേ പഠിച്ചതാണല്ലോ. ഓപ്പണിംഗ് സ്റ്റോക്ക്, പർച്ചേസ്, ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക്, പർച്ചേസ്, ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. അപ്പോൾ CGS കാണാനുള്ള ഇക്വേഷൻ ആണ് നമ്മൾ പഠിച്ചത്. ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പർച്ചേസ് പ്ലസ് ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക് എന്നുള്ളത്. ഇതിൽ എന്തെല്ലാം തന്നിട്ടുണ്ട്? ഒരു എക്സാമ്പിൾ ഇവിടെ ചോദിക്കുകയാണ് നിങ്ങളോട്. കാൽക്കുലേറ്റ് CGS. ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്, നെറ്റ് പർച്ചേസ് തന്നിട്ടുണ്ട്, നെറ്റ് സെയിൽസ് തന്നിട്ടുണ്ട്, ഡയറക്റ്റ് എക്സ്പെൻസ് തന്നിട്ടുണ്ട്, ക്ലോസിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്. CGS കാൽക്കുലേറ്റ് ചെയ്യാനാണ് നിങ്ങളോട് ആവശ്യപ്പെട്ടത്. നമ്മൾ അതിന് ഇക്വേഷൻ എഴുതാം. CGS ആണ് ഓപ്പണിംഗ് സ്റ്റോക്ക് പ്ലസ് പർച്ചേസ് ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഇതിലാദ്യം ഓപ്പണിംഗ് സ്റ്റോക്ക് ഇവിടെ കാണാലോ, ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ ഓപ്പണിംഗ് സ്റ്റോക്ക് നമ്മൾ എടുത്ത് എഴുതും. ഓപ്പണിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട്, എഴുതി 8000. പർച്ചേസ്, എന്താണ് പർച്ചേസ്? പർച്ചേസ് എന്ന് പറയുമ്പോൾ പർച്ചേസ് മൈനസ് പർച്ചേസ് റിട്ടേൺ, ഇതാണ് നെറ്റ് പർച്ചേസ്. പർച്ചേസ് എന്ന് വാങ്ങിയതെന്നും നമ്മൾ ആവശ്യമില്ലാത്തത് മടക്കി കൊടുത്ത് കാണും. അങ്ങനെ മടക്കി കൊടുത്തത് ലെസ് ചെയ്തിട്ടുള്ള എമൗണ്ടിനെ പറയുന്ന പേരാണ് നെറ്റ് പർച്ചേസ്. ആ നെറ്റ് പർച്ചേസ് ആണ് ഇവിടെ കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ടത്, നെറ്റ് പർച്ചേസ് തരുന്നതിന് പകരം ചിലപ്പോൾ ക്വസ്റ്റ്യൻ്റെ പർച്ചേസും പർച്ചേസ് റിട്ടേൺ തന്നാൽ നിങ്ങളിവിടെ കൊടുക്കേണ്ട പർച്ചേസിൻ്റെ എമൗണ്ട് ഏതാണ്? പർച്ചേസ് എന്ന് പർച്ചേസ് റിട്ടേൺ കുറച്ചിട്ടുള്ള എമൗണ്ട് ആയിരിക്കണം പർച്ചേസിൻ്റെ സ്ഥാനത്ത് കൊടുക്കേണ്ടത്. ഇപ്പോൾ ഇവിടെ കൺഫ്യൂഷൻ ഇല്ല, കാരണം നെറ്റ് പർച്ചേസ് ഓൾറെഡി തന്നിട്ടുണ്ട്, 6000. അപ്പോൾ അതെടുത്ത് എഴുതി പർച്ചേസ്, നെറ്റ് പർച്ചേസ് 6000. ഡയറക്റ്റ് എക്സ്പെൻസ്, ഡയറക്റ്റ് എക്സ്പെൻസ് തന്നിട്ടുണ്ട് 2000, അതും എഴുതി. മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്, ക്ലോസിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട് 10000. മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക് എഴുതി. അപ്പോൾ ഓപ്പണിംഗ് 8000, നെറ്റ് പർച്ചേസ് തന്നിട്ടുണ്ട് 1, നെറ്റ് പർച്ചേസ് 6000, ഡയറക്റ്റ് എക്സ്പെൻസ് തന്നിട്ടുണ്ട് 2000, ക്ലോസിംഗ് സ്റ്റോക്ക് തന്നിട്ടുണ്ട് 1000. അപ്പോൾ ഒരു ഐറ്റം ഇവിടെ നമുക്ക് ആവശ്യമില്ലാത്ത ഒരു ഐറ്റം ഇവിടെ കൊടുക്കുന്നുണ്ട്. നമ്മൾ ആവശ്യമില്ലാത്തൊരു ഐറ്റം ഉള്ളത് കൊണ്ട് തന്നെ അതെന്ത് ചെയ്യാം, ഒഴിവാക്കുകയും ചെയ്യാം. നെറ്റ് സെയിൽസ് എന്ന് പറയുന്ന ഐറ്റം ആവശ്യം ഇല്ലല്ലോ. അപ്പോൾ ഈ ഐറ്റം വേണ്ട എന്ന് നമ്മൾ കാണിച്ചു വെക്കാം. ഇക്വേഷൻ ചെയ്യുന്ന സമയത്ത് നെറ്റ് സെയിൽസിൻ്റെ ആവശ്യമില്ലാത്തത് കൊണ്ട് നമ്മൾ തൽക്കാലം എടുക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ടോട്ടൽ ചെയ്യാം. 6000, 8000, 14000, 14 2, 16, 16 എന്ന് 10 ലെസ് ചെയ്താൽ ബാക്കി 6000. 14 എന്ന് 10
ഡിസ്കസ് ചെയ്ത ബാക്കി 6000. അപ്പോൾ നമ്മൾ സി ജി എസ് കണ്ടുപിടിച്ചു, 6000 എന്ന് കിട്ടി. അപ്പോൾ ഈ രീതിയിലാണ് സി ജി എസ് കാണേണ്ടത്. അപ്പോൾ ഇക്വേഷനുകൾ ഇമ്പോർട്ടൻ്റ് ആണ്, ഇക്വേഷൻ പ്രത്യേകം നോട്ട് ചെയ്യാം. ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇക്വേഷനാണ് നമ്മൾ പഠിച്ച സി ജി എസ് കാണാൻ. ഇതേപോലെ മറ്റൊന്നാണ് ജി പി കാണൽ, ഗ്രോസ് പ്രോഫിറ്റ് എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യാം എന്നുള്ളത്. അപ്പോൾ നമ്മൾ നോക്കുക, ഗ്രോസ് പ്രോഫിറ്റ് നമ്മുടെ സി ജി എസ് കണ്ടുപിടിക്കാൻ പഠിച്ച പോലെ ഗ്രോസ് പ്രോഫിറ്റ് കാണാനുള്ള ഇക്വേഷൻ നമ്മൾക്കൊന്ന് പരിചയപ്പെടുക. ഗ്രോസ് പ്രോഫിറ്റ് കാണാനുള്ള ഇക്വേഷൻ നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്, നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്. അപ്പോൾ നിങ്ങൾ പഠിക്കേണ്ട ഒരു ഇക്വേഷൻ സി ജി എസ് കാണേണ്ട ഇക്വേഷനാണ്. രണ്ട്, നെറ്റ് സെയിൽസ് കാണേണ്ട, സോറി, ജി പി കാണേണ്ട ഇക്വേഷനാണ്. ജി പി കാണേണ്ട ഇക്വേഷൻ നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്. നെറ്റ് സെയിൽസ് ക്വസ്റ്റ്യൻ തരും, അതിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്താൽ മതി, സി ജി എസ് ലെസ് ചെയ്താൽ മതി. ഇനി ഇൻ കേസ് സി ജി എസ് തന്നില്ലെങ്കിലോ, സി ജി എസ് കാൽക്കുലേറ്റ് ചെയ്ത് മുകളിൽ പഠിച്ചുവല്ലോ. ഈ രീതിയിൽ സി ജി എസ് കണ്ടുപിടിച്ചിട്ട് ഇക്വേഷന് നമ്മൾ സി ജി എസിൻ്റെ സ്ഥാനത്ത് ആ ഫിഗർ കൊടുക്കേണ്ടി വരും. ക്ലിയർ ആയല്ലോ. അപ്പോൾ നോക്കാം, ഒരു എക്സാമ്പിൾ ഇവിടെ തന്നിട്ടുണ്ട്. ഓപ്പണിംഗ് സ്റ്റോക്ക് ഉണ്ട്, പർച്ചേസ് ഉണ്ട്, സെയിൽസ് ഉണ്ട്, റിട്ടേൺ ഇൻവേർഡ്സ്. റിട്ടേൺ ഇൻവേർഡ്സ് എന്ന് പറയുമ്പോൾ അതിന് പറയുന്ന പേരാണ് സെയിൽസ് റിട്ടേൺ. റിട്ടേൺ ഔട്ട് വേർഡ് എന്ന് പറയുമ്പോൾ പർച്ചേസ് റിട്ടേണും, റിട്ടേൺ ഇൻവേർഡ് എന്ന് പറയുമ്പോൾ സെയിൽസ് റിട്ടേൺ. അപ്പോൾ സെയിൽസ് റിട്ടേൺ തന്നിട്ടുണ്ട്, ക്ലോസിംഗ് സ്റ്റോക്കും തന്നിട്ടുണ്ട്. എന്തായാലും നമ്മളോട് ജി പി കാൽക്കുലേറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടത്. അപ്പോൾ ജി പിക്കുള്ള ഇക്വേഷൻ നമ്മൾ എഴുതും, ഗ്രോസ് പ്രോഫിറ്റ് സമം നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്. നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്. നെറ്റ് സെയിൽസ് നമ്മൾ നോക്കുക, സെയിൽസ് തന്നിട്ടുണ്ട് 200,000, സെയിൽസ് റിട്ടേൺ തന്നിട്ടുണ്ട് 11,000. അപ്പോൾ നെറ്റ് സെയിൽസ് കാണണമെങ്കിൽ എന്ത് ചെയ്യണം, സെയിൽസ് നിന്ന് സെയിൽസ് റിട്ടേൺ കുറയ്ക്കണം. അതാണ് ഇവിടെ ബ്രാക്കറ്റിൽ കാണാൻ പോകുന്നത്. നെറ്റ് സെയിൽസ് ആണ് ഈ ബ്രാക്കറ്റ്. സെയിൽസിൻ്റെ എമൗണ്ട് 200,000 നിന്ന് സെയിൽസ് റിട്ടേൺ 11,000 ലെസ് ചെയ്തു, മൈനസ് സി ജി എസ്. സി ജി എസ് ഈ തന്ന കൂട്ടത്തിൽ സി ജി എസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സി ജി എസ് കാൽക്കുലേറ്റ് ചെയ്യുക. സി ജി എസ് ആണ് ഓപ്പണിംഗ് സ്റ്റോക്ക്, പർച്ചേസ്, ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ്, പർച്ചേസ്, ഡയറക്റ്റ് എക്സ്പെൻസ് മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്. ഓപ്പണിംഗ് സ്റ്റോക്ക് 10,000, പർച്ചേസ് നെറ്റ് പർച്ചേസ് തന്നിട്ടുണ്ടല്ലോ 80,000, ഡയറക്റ്റ് എക്സ്പെൻസുകൾ തരാത്തത് കൊണ്ട് എന്ത് ചെയ്യാം, ഒഴിവാക്കുക. അപ്പോൾ ഓപ്പണിംഗ് സ്റ്റോക്ക് എഴുതി, പർച്ചേസ് എഴുതി, ഡയറക്റ്റ് എക്സ്പെൻസ് ഇല്ലാത്തത് കൊണ്ട് ഒഴിവാക്കി. മൈനസ് ക്ലോസിംഗ് സ്റ്റോക്ക്, ക്ലോസിംഗ് സ്റ്റോക്ക് 20,000, മൈനസ് 20,000, 80, 10, 90, 90 20 പോയ ബാക്കി 70,000. അപ്പോൾ നമ്മൾ എന്ത് കണ്ടുപിടിച്ചു, സി ജി എസ് കണ്ടുപിടിച്ചു. ആ സി ജി എസ് മുകളിൽ കൊടുക്കുക. നമ്മുടെ കാൽക്കുലേഷൻ ജി പി ആണല്ലോ. ജി പി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ നെറ്റ് സെയിൽസ് കണ്ടുപിടിച്ചിട്ടുണ്ട്, സെയിൽസ് എന്ന് സെയിൽസ് റിട്ടേൺ കുറച്ച് വെച്ചിട്ടുണ്ട്, മൈനസ് സി ജി എസ്. സി ജി എസ് ഇവിടെ കണ്ടുപിടിച്ച് 70,000. അപ്പോൾ ഈ ബ്രാക്കറ്റിൽ നിന്ന് സി ജി എസിൻ്റെ എമൗണ്ട് 70,000 ലെസ് ചെയ്യും. ലെസ് ചെയ്യുമ്പോൾ 119,000 എന്ന് നമുക്ക് ആൻസർ കിട്ടാൻ സാധിക്കും. ഇപ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാൽക്കുലേഷനുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തിയത്. ഒന്ന് സി ജി എസിൻ്റെ കാൽക്കുലേഷൻ, രണ്ട് ജി പിയുടെ കാൽക്കുലേഷൻ. അപ്പോൾ നമ്മൾ രണ്ട് എക്സാമ്പിളുകൾ ഡിസ്കസ് ചെയ്തപ്പോൾ നിങ്ങളെ സംബന്ധിച്ച് രണ്ട് സി ജി എസുകളുടെ കാൽക്കുലേഷൻ നിങ്ങൾ കണ്ടു. ഒന്ന്, ഒന്നാമത്തെ ക്വസ്റ്റ്യൻ സി ജി എസ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് കണ്ടു. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ജി പി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഭാഗമായി സി ജി എസ് കാൽക്കുലേറ്റ് ചെയ്യലും കണ്ടു. തേർഡ്, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൻ്റെ കാൽക്കുലേഷനാണ്. ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യണം. എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുക? ഇക്വേഷൻ ജി പി മൈനസ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് വളരെ എളുപ്പമാണ്. ജി പി മൈനസ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. അപ്പോൾ ജി പി എങ്ങനെ കണ്ടുപിടിക്കുക? അത് മുകളിൽ തന്നിട്ടുണ്ട്, നമ്മൾ പഠിച്ചുവല്ലോ. ജി പി കാണല് നെറ്റ് സെയിൽസ് എന്ന് സി ജി എസ് കുറച്ചാൽ മതി. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസുകൾ എന്ന് പറഞ്ഞാൽ ഏതാണ്? ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞാൽ ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസ് പ്ലസ് സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ്. ഇതിനെ ഇത് കൂട്ടിയ ഈ രണ്ട് ഐറ്റങ്ങൾ കൂട്ടി അതിനെ വിളിക്കുന്ന പേരാണ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസും സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ്, ഇതിൻ്റെ രണ്ടിൻ്റെ ടോട്ടലാണ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. അപ്പോൾ എങ്ങനെയാണ് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാണുക? ജി പി നിന്ന് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കുറയ്ക്കുക. ജി പി കാണല് മുന്നേ പഠിച്ചിട്ടുണ്ട്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കാണല് നമ്മളിവിടെ പറഞ്ഞു, ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസും സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസിൻ്റെയും ടോട്ടലിനെ പറയുന്ന പേരാണ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. ഒരു എക്സാമ്പിൾ നമുക്ക് നോക്കാം. സി ജി എസ് 700,000, നെറ്റ് സെയിൽസ് 9,50,000, അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസ് 37,000,
സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസ് 52,000 നമ്മളോട് ജി പി കാൽക്കുലേറ്റ് ചെയ്യാനാണ്, സോറി ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യാനാണ് ആവശ്യപ്പെട്ടതെന്ന് കരുതുക. നോക്കുക, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് സമം, ഇതാണ് ഇക്വേഷൻ പഠിച്ചിട്ടുള്ള, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് സമം ജി പി മൈനസ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. ഇതിൽ ജി പി തന്നെ ഇല്ല, അപ്പോൾ ആദ്യം നമ്മൾ ഒന്നാമത്തെ കാൽക്കുലേഷനായിട്ട് ജി പി കാൽക്കുലേറ്റ് ചെയ്യണം. ജി പി കാൽക്കുലേറ്റ് ചെയ്യാൻ ഇക്വേഷൻ നമ്മൾ പഠിച്ചു, നെറ്റ് സെയിൽസ് മൈനസ് സി ജി എസ്. നെറ്റ് സെയിൽസ് തന്നിട്ടുണ്ട് 950,000, സി ജി എസ് തന്നിട്ടുണ്ട് 700,000. 950,000 700,000 പോയ ബാക്കി 250,000 ജി പി കിട്ടി. ഇനി ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കാണണം. ഇലക്യേഷൻ പഠിച്ചല്ലോ, ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ. അഡ്മിനിസ്ട്രേഷനായിട്ട് 37,000, സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷനായിട്ട് 52,000, കൂട്ടുമ്പോൾ 89,000. അപ്പോൾ ജി പി ഇവിടെ കണ്ടുപിടിച്ചു, ഒന്നാമത്തെ സ്റ്റെപ്പിൽ ജി പി കണ്ടുപിടിച്ചു, 250,000 എന്ന് കിട്ടിയത് ഇവിടെ കൊടുത്തു. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് രണ്ടാമത്തെ സ്റ്റെപ്പിൽ ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 89,000 എന്ന് കിട്ടി. ഇതെന്ന് 950,000 നിന്ന് 700,000 പോയ, സോറി ജി പി കണ്ടുപിടിച്ചത് 250,000, ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് 89,000. അപ്പോൾ 250,000 നിന്ന് 89,000 ലെസ് ചെയ്താൽ ബാക്കി 16,700. 16,700. അപ്പോൾ നമ്മൾ മൂന്ന് ഇക്വേഷനുകളാണ് പരിചയപ്പെട്ടത്, സി ജി എസ് കാണല്, ജി പിയുടെ കാൽക്കുലേഷൻ, ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൻ്റെ കാൽക്കുലേഷൻ. ഒന്നുകൂടെ ജി പി കാൽ, സോറി സി ജി എസ് കാണല്, ഓപ്പണിംഗ് സ്റ്റോക്കും പർച്ചേസും ഡയറക്റ്റ് എക്സ്പെൻസും ആഡ് ചെയ്തു, അതിൽ നിന്ന് ക്ലോസിംഗ് സ്റ്റോക്ക് ലെസ് ചെയ്തുകൊണ്ടാണ് സി ജി എസ് കാണൽ പഠിച്ചത്. രണ്ട്, ജി പി കാൽക്കുലേറ്റ് ചെയ്ത് പഠിച്ചു, സെയിൽസ് നിന്ന് സി ജി എസ് കുറയ്ക്കലാണ്, സെയിൽസ് നിന്ന് സി ജി എസ് കുറയ്ക്കലാണ്. അപ്പോൾ ഈ എക്സാമ്പിൾ ചെയ്യുമ്പോൾ ജി പി കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ജി പിയിൽ നെറ്റ് സെയിൽസ് തന്നു, സി ജി എസ് തരാത്തത് കൊണ്ട് നമുക്ക് ഒരു സ്റ്റെപ്പ് കൂടി ചെയ്തിട്ട് സി ജി എസ് കണ്ടുപിടിച്ചിട്ട് ഇവിടെ കാൽക്കുലേറ്റ് ചെയ്യേണ്ടി വന്നു. തേർഡ്, ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് ആണ്, ഇലക്യേഷൻ പഠിച്ചു, ജി പി എന്ന് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കുറയ്ക്കലാണ്. ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് എന്താണെന്ന് പറഞ്ഞു, ഓഫീസ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ എക്സ്പെൻസും സെല്ലിംഗ് ആൻഡ് ഡിസ്ട്രിബ്യൂഷൻ എക്സ്പെൻസും ഈ പറയുന്ന പേരാണ് ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ്. ഇവിടെ ചെയ്യുമ്പോൾ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കാണാനുള്ള ഇക്വേഷൻ എഴുതിയപ്പോൾ ഇതിൽ ജി പിയും മിസ്സാണ്, ഓപ്പറേറ്റിംഗ് എക്സ്പെൻസും മിസ്സാണ്. സ്റ്റെപ്പ് ഒന്ന് പ്രകാരം ജി പി കണ്ടു, സ്റ്റെപ്പ് രണ്ട് പ്രകാരം ഓപ്പറേറ്റിംഗ് എക്സ്പെൻസ് കണ്ടു. കിട്ടിയ രണ്ട് എമൗണ്ടുകൾ ഇവിടെ കൊടുത്തു, ലെസ് ചെയ്തു, നമ്മൾ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് കിട്ടിയപ്പോൾ വളരെ പ്രധാനപ്പെട്ട ഏറെക്കുറെ തവണകളിലും നിലയേതെങ്കിലും ഒരു കാൽക്കുലേഷനെങ്കിലും പരീക്ഷയ്ക്ക് രണ്ട് മാർക്കിനോ അല്ലെങ്കിൽ മൂന്ന് മാർക്കിനൊക്കെ ചോദിക്കാൻ സാധ്യതയുള്ളതാണ്. ചിലപ്പോൾ രണ്ട് കാൽക്കുലേഷൻ ഒരുമിച്ചും ചോദിക്കാറുണ്ട്, അങ്ങനെ ചില വരുമ്പോൾ ചിലപ്പോൾ 4 മാർക്കിനുള്ള ക്വസ്റ്റ്യനാവും, 3 മാർക്കിനുള്ള ക്വസ്റ്റ്യനാവാറുണ്ട്. വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയാണ് നിങ്ങളുമായിട്ട് ഡിസ്കസ് ചെയ്തത്. അതിയായ പ്രാധാന്യത്തോടുകൂടി നിങ്ങളതിനെ നോക്കി മനസ്സിലാക്കി പഠിക്കുക, പരീക്ഷയ്ക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാവട്ടെ. അതേപോലെ തന്നെ ഇത്രയും സമയം വീഡിയോ വാച്ച് ചെയ്ത എല്ലാ ആളുകൾക്കും നന്ദി അറിയിക്കുകയാണ്. തുടർന്നുള്ള വീഡിയോകളും നിങ്ങൾ നിർബന്ധമായിട്ടും കാണുകയും ഗവൺമെൻറ് പരീക്ഷകൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ ഉതകുന്ന രീതിയിൽ നല്ല രീതിയിൽ നിങ്ങൾ പഠിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.